السلام عليكم ورحمة الله وبركاته. ജീവിതത്തിൽ പതിവാക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു ദിക്റാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സയ്യിദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നേതാവ്. ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹത്തായ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ദുന്യവിയായ ഉഖ്രവിയായ എല്ലാ ആവശ്യങ്ങളും വിടാൻ നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ പതിവാക്കാം. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഒരു ടെൻഷനും ഒരു കുടുക്കും അല്ലാഹു കൊടുക്കൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ ഖാലഹ മിനൻ നഹാർ, ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പകൽ സമയത്ത് മൂഖിനൻ ബിഹ നല്ല വിശ്വാസത്തോടുകൂടെ ചൊല്ലിയാൽ, ഫമാതമ യൗമിഹി ആ ദിവസം അവൻ മരണപ്പെട്ടാൽ, ഖബല അൻ യംസി മഗ്രിബിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടാൽ, ഫുവ മിൻ അഹ്ലിൽ ജന്ന അവനിക്ക് സ്വർഗം ലഭിച്ചു, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഒമൻ ഖാലഹ മിനൽ ലൈൽ രാത്രി സമയത്ത് ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി, ഫുവ മൂഖിനു നല്ല വിശ്വാസത്തോടുകൂടെ ചൊല്ലി, ഫമാ തഖബല അൻ യുസ്ബിഹ സുബ്ഹിക്ക് മുമ്പ് ആ രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ, ഫുവ മിൻ അഹ്ലിൽ ജന്ന അവനിക്ക് സ്വർഗം ലഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയ ദിവസം ഒരാൾ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഏറ്റവും മഹത്തായ ഒരു ദിക്റാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും, ഒരു പ്രാവശ്യം, ഒരു തവണ എല്ലാ ദിവസവും നാം ചൊല്ലണം. അള്ളാഹു നമുക്ക് പതിവാക്കുവാൻ, ജീവിതത്തിൽ കൊണ്ടു നടക്കുവാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്പം സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ മജ്‌ലിസ് അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്‌ലിസായി അല്ലാഹു നമ്മെ നിന്ന് സ്വീകരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء بذنبي فاغفر لي فانه لا يغفر الذنوب الا انت اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء بذنبي فاغفر لي فانه لا يغفر الذنوب الا انت اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء بذنبي فاغفر لي فانه لا يغفر الذنوب الا انت اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء لك بذنبي فاغفر لي فانه لا يغفر الذنوب الا انت اللهم انت ربي لا اله الا انت
أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأبوء لك بذنبي أعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت
اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على يدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي واغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي واغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبو لك بنعمتك علي وأبو لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت رب سبحانه وتعالى نمبر مجلس
سيغير كتا دعاك إجابت كتنا مجلسا يالله نمينا نقبول جلد إمهتا مجلس پنگڑتا എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഓരോരുത്തരുടെ മനസ്സിലുള്ള സർവ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളെയും അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു കാമിലായ ശിഫ നൽകട്ടെ. എല്ലാ കടങ്ങളെയും അല്ലാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ആഫിയത്തോടെ, സുഖത്തോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും മനസ്സിലുള്ള മുറാദുകൾ മനസ്സിൽ വെച്ച്, വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതെല്ലാം മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. റബ്ബ് സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. رحمانا يا الله رحيما يا الله ഞങ്ങളുടെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ യ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മഹത്തായ മജ്‌ലിസിൽ ചൊല്ലിയ ഇസ്തിഗ്ഫാർ, തഹ്‌ലീൽ, ദിക്റുകൾ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ, ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും, ചെറുതും വലുതും, രഹസ്യവും പരസ്യവും, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും, ദോഷങ്ങളും പടച്ചവനെ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാഫ് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബക്കാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ എല്ലാ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിലുള്ള എല്ലാ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാ. ഈ മഹത്തായ മജ്‌ലിസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ, ഇസ്തിഗ്ഫാർ ചൊല്ലിയവരുണ്ടോ, തഹ്‌ലീലുകൾ ചൊല്ലിയവരുണ്ടോ, ദിക്റുകൾ ചൊല്ലിയവരുണ്ടോ, സ്വലാത്തുകൾ ചൊല്ലിയവരുണ്ടോ, നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് മനസ്സിലുള്ള സർവ മുറാദുകളെയും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. മനസ്സിലുള്ള നൂറുകണക്കായ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലാ സലാമത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ എപ്പോഴും സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള ഒരുപാട് നല്ല നല്ല ഉദ്ദേശങ്ങൾ, നല്ല നല്ല ആഗ്രഹങ്ങൾ, നല്ല നല്ല ആവശ്യങ്ങൾ, അതെല്ലാം മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണേ അല്ലാ, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നീ ഹാസിലാക്കി തരണേ അല്ലാ. പഠിച്ചവരെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, നാട്ടിലും വിദേശത്തുണ്ട്, കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. ജോലിയില്ലാത്തവർക്ക് നീ ഹൈറായ ജോലിയും നല്ല ശമ്പളവും നൽകണേ അല്ലാ. കച്ചവടവും ബിസിനസ് ചെയ്യുന്നവരുടെ കച്ചവടങ്ങളിൽ ഹൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. പഠിച്ചവനെ കൃഷി ചെയ്യുന്നവരുടെ കൃഷികളിലും തോട്ടങ്ങളിലും വലിയ ബർക്കത്തും റഹ്മത്തും നല്ല ഫലവും നല്ല റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നീ ഹൈറായ വീടുണ്ടാക്കി നല്ല സന്തോഷത്തോടെ, സമാധാനത്തോടെ, റാഹത്തോടെ കുടുംബത്തോടൊപ്പം താമസിക്കുവാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, എളുപ്പത്തിൽ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. പഠിച്ചവരെ മക്കളില്ലാത്തവർക്ക് നീ സ്വലിഹികളായ ഹൈറായ നല്ല മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു അപകടവും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വലിഹികളായ മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് ചീത്ത പേര് കൽപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും എല്ലാ തോന്നിവാസങ്ങളുടെയും അടിമകളാക്കല്ലേ അല്ലാ.
അഞ്ച് ഭക്ത നിസ്കരിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന അനുസരിക്കുന്ന നല്ല മക്കളാക്കണയല്ലോ. പഠിച്ചവനെ കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്, കടം വീടാൻ കഴിയാത്തവരുണ്ട്, കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, എല്ലാ കടങ്ങളെയും ബാധ്യതകളെയും വിട്ടാനുള്ള എല്ലാ മാർഗങ്ങളും നീ കാണിച്ചു കൊടുക്കണേ. അല്ല, കടത്തോടുകൂടെ ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ലേ. അല്ല, കടം കൊടുത്ത് വീട്ടി എല്ലാ ബാധ്യതകളും അക്കടപാടുകളും പൂർത്തീകരിച്ച് നല്ല മരണം നൽകണേ. അല്ല, ചീത്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ. അല്ല, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ. അല്ല, ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ. അല്ല, ദുരന്തങ്ങളിൽ കാലമസീബത്തുകളിൽ നിന്ന് കണ്ണേറടക്കമുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്ന് ഞങ്ങളെ നീക്കാതിരക്ഷിക്കണയല്ല. മാരകമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് കാക്കണയല്ല. ക്യാൻസർ അടക്കമുള്ള എല്ലാവിധ മാരാരോഗങ്ങളിൽ നിന്ന് നിങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തിരക്ഷിക്കണയല്ല. ഹോസ്പിറ്റലും ഐസിയുവിലും വെന്റിലേറ്ററിലും കാലാകാലം അബോധാവസ്ഥയിൽ കിടക്കുന്ന രോഗം നൽകല്ലയല്ല. കീറി മുറിക്കുന്ന രോഗം നൽകല്ലയല്ല. പെട്ടെന്ന് ഞങ്ങളെ രോഗികളാക്കല്ലയല്ല. ആറ്റ സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, വയറു സംബന്ധമായ രോഗങ്ങൾ, മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സലാമത്താക്കണയല്ലോ. ശരീരത്തിന്റെ പുറത്തുള്ള എല്ലാ വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ലോ. തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ചെവിവേദന, പല്ലുവേദന, നെഞ്ചുവേദന, കൈക്കാലുവേദന, ഊരവേദന, സർവ്വവേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ല. ഒരു വേദനയും ഒരു രോഗവുമില്ലാതെ ജീവിക്കാനുള്ള വലിയ തൗഫീക് നൽകണയല്ലോ. ജീവിക്കുന്ന കാലത്തോടെ ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, മനസ്സമാധാനത്തോടെ, ഐശ്വര്യത്തോടുകൂടെ ജീവിക്കാനുള്ള വലിയ തൗഫീക് നൽകണേ. അല്ലാ, ഒരാളുടെ മുമ്പിലും കൈ നീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള വലിയ തൗഫീക് നൽകണേ. അല്ലാ, ഞങ്ങളെ മഹീഷത്തിൽ നീ ബർക്കത്ത് നൽകണേ. അല്ലാ, മഹീഷത്തിന് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ. അല്ലാ, പഠിച്ചവരെ ആവശ്യമായ സമ്പത്ത്, ആവശ്യമായ പണം നിങ്ങൾക്ക് നീ നൽകണയല്ല. നിന്റെ ഖജനാവിൽ നിന്ന് വാരിക്കോരി നൽകണയല്ല. ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലയല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണയല്ല. അടച്ചവനെ, ജീവിക്കുന്ന കാലത്തോളം നിന്റെ പൊരുത്തത്തോടുകൂടെ ജീവിക്കാൻ വലിയ തൗഫീക് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണയല്ല. ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പിൽ, ഞങ്ങളെ അസൂയക്കാരുടെ മുമ്പിൽ ഞങ്ങളെ നീ ഫളയത്താക്കല്ലേ. അല്ലാ, പരാജയപ്പെടുത്തല്ലേ. അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ. അല്ലാ, ആരും സഹായിക്കാനില്ലാതെ ഖബറിലും മഹ്ശറിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ. അല്ലാ, ഞങ്ങളെ ദുആകളെ നീ കബൂലാക്കണേ. അല്ലാ, ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകളെയും നീ സ്വീകരിക്കണേ. അല്ലാ, എല്ലാ ഓരോരുത്തരുടെ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും കഷ്ടപ്പാടുകളെയും നീ മാറ്റി കൊടുക്കണേ. അല്ലാ, ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണേ. അല്ലാ, ഇസിൽ വലിയ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളുടെ സമയങ്ങളിൽ വലിയ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളുടെ വാക്കുകളിൽ പ്രവർത്തനങ്ങളിൽ നീ വലിയ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ നീ വലിയ ബർക്കത്ത് നൽകണേ. അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, പെങ്ങന്മാർ, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളിലും നീ വലിയ ബർക്കത്തും റഹ്മത്തും സന്തോഷവും നൽകണേ. അല്ലാ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിൽ നീ ബർക്കത്ത് നൽകണേ. അല്ലാ, സന്തോഷം നൽകണേ. അല്ലാ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ. അല്ലാ, ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ. അല്ലാ, ഞങ്ങളെ ദുആകൾ നീ സ്വീകരിക്കണേ. അല്ലാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം, തുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. امين برحمتك يا ارحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب، صل عليه وسلم.